वंदेहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सकृजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांता राधा कांत नमस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः पंचतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं नमामि सर्वानन्दकरं परं हरिनामकृतं देवं अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गौरस्य नमः नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरीचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद जय, श्रीमद् भागवतम की जय। हरे कृष्ण। श्रीमद् भागवतम प्रथम स्कंदम अध्यायम 6 श्लोकम 4। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। प्राकल्प विषयामेतां स्मृतिं ते मुनिसत्तमा न हेष्याव्यवताल् काला एष सर्वनिराकृतिः। प्राकल्प विषयामेतां स्मृतिं ते मुनिसत्तमा न हेष्याव्यवताल् काला एष सर्वनिराकृतिः। प्राकल्प विषयामेतां स्मृतिं ते मुनिसत्तमा न हेष्याव्यवताल् काला एष सर्वनिराकृतिः। എല്ലാവർക്കും രണ്ട് പ്രാവശ്യം ചൊല്ലാം. ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। प्राकल्प विषयामेतां स्मृतिं ते मुनिसत्तमा न हेष्याव्यवताल् काला एष सर्वनिराकृतिः। प्राकल्प विषयामेतां स्मृतिं ते मुनिसत्तमा हेष्याव्यवताल् काला एष सर्वनिराकृतिः। हरे कृष्ण हरे कृष्ण ഒരു പ്രാവശ്യം കൂടി ഒന്നിച്ച് ചൊല്ലാം. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം ഹേഷ്യാവ്യവതാൽ കാലാ യേഷ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ 4-5 ശ്ലോകങ്ങള് ഇന്ന് എടുക്കുന്നത്. അപ്പൊ
പകുതി രണ്ട് ശ്ലോകങ്ങളുമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാം. ആദ്യം കുറച്ച് പേര് ആദ്യത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ, പിന്നീട് രണ്ടാമത്തെ ശ്ലോകവും ചൊല്ലാം. ശോഭ പ്രദീപ് മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേധാ സ്മൃതിത്തെ മുനിസത്തമാ. നാഹേഷ വ്യവതൽ കാല ഏഷ സർവാ നിരാകൃതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപാവിഷയായേതാം സ്മൃതിതേ മുനി സത്തമാ. നഹേഷ വ്യവതാൽ കാലേവ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേധാ സ്മൃതിത്തെ മുനി സത്തമാ. നഹേഷ വ്യവതാൽ കാല ഏഷ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിത ഉണ്ണികൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ. നഹ്യേഷ വ്യവതാൽ കാല ഏഷ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ. നഹേഷ വ്യവധാൽ കാല ഏഷ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ. നഹേഷ വിവധാൽ കാല ഏഷ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ. നഹേഷ വ്യവധാൽ കാല ഏഷ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ. നഹേഷ വ്യവതാൽ കാല ഏഷ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ. നഹേഷ വ്യവധാൽ കാല ഏഷ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ. നഹേഷ വ്യവതാൽ കാല ഏഷ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ. നഹേഷ വ്യവധാൽ കാല ഏഷ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതിം തേ മുനി സത്തമാ. നഹ്യേഷ വ്യവധാൽ കാല ഏഷ സർവനിരാകൃതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിത കുമാരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
പ്രകൽപ്പ വിഷയാമേധാം സ്മൃതിതേ മുനിസത്തമ നഹേഷ്യ വിവിധാൽ കാല ഏഷ സർവ നിരാകൃതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ആ, കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേധാം സ്മൃതിം തേ മുനസത്തമ നഹേഷ്യ വ്യവധാൽ കാല ഏഷ സർവ നിരാകൃതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ദിവ്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാകൽപ വിഷയാമേതാം സ്മൃതി തേ മുനിസത്തമ നഹേഷ വിവധാൽ കാല ഏഷ സർവ നിരാകൃതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി ഉണ്ട്. അപ്പൊ മറ്റുള്ളവർക്കൊക്കെ അടുത്ത ശ്ലോകം ചൊല്ലാം കേട്ടോ. ആരും കൈ താഴ്ത്തണ്ട. അഞ്ചാമത്തെ ഒരു ശ്ലോകം കൂടി എടുക്കുന്നുണ്ട്. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. പ്രാക് ആദിമമായ കൽപ്പ ബ്രഹ്മദേവന്റെ ഒരു ദിനം. വിഷയം ശ്രദ്ധാവിഷയം ഏതാം അവയെല്ലാം സ്മൃതിം സ്മരണം തേ അങ്ങയുടെ മുനി മുനിസത്തമ അല്ലയോ ശ്രേഷ്ഠ ഋഷി. അല്ല ഹി നിശ്ചയമായും യേശ ഇവയെല്ലാം വ്യവധാൽ ഏതെങ്കിലും വ്യത്യാസമുണ്ടാക്കി കാലഹ കാലക്രമേണ ഏഷ അവയെല്ലാം നിരാകൃതി ഉന്മൂലനം അഥവാ സർവനാശം. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. അല്ലയോ മഹാമുനി, കാലം യഥോചിതമായി സർവ്വതും ഉന്മൂലനം ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ബ്രഹ്മദിനത്തിന് മുമ്പ് സംഭവിച്ചതൊക്കെ കാലത്തിന്റെ സ്വാധീനതയിൽപ്പെടാതെ ഇപ്പോഴും നവമമായി ചൈതന്യത്തോടെ താങ്കളുടെ സ്മൃതിയിലിരിക്കുന്നത്? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. ഭൗതിക ശരീരത്തിന്റെ നാശത്തിന് ശേഷവും ആത്മാവിന് നാശം സംഭവിക്കാത്തതുപോലെ ആത്മീയ അവബോധവും നശിപ്പിക്കപ്പെടുന്നില്ല. ശ്രീ നാരദൻ അദ്ദേഹത്തിന്റെ പൂർവ്വകൽപ്പത്തിലുള്ള ഭൗതിക ശരീരത്തിൽ തന്നെ ഈ ആത്മീയ അവബോധത്തെ വികസിപ്പിച്ചെടുത്തു. ഭൗതിക ശരീരത്തിന്റെ അവബോധം എന്നാൽ ഭൗതിക ശരീരം എന്ന മാധ്യമത്തിലൂടെ പ്രകടിപ്പിക്കുന്ന ആത്മീയ അവബോധം എന്ന അർത്ഥം. ഈ അവബോധം കീഴ്ത്തരവും നശ്വരവും അപതായനം സംഭവിച്ചതുമാകുന്നു. എന്നാൽ ആത്മീയ തലത്തിലുള്ള ബുദ്ധിക്ക് അതീതമായ പരമ അവബോധം പരമാത്മാവിനോളം ശ്രേഷ്ഠവും ഒരിക്കലും ഉന്മൂലനം ചെയ്യപ്പെടാത്തതും ആകുന്നു. പ്രഭുപാദയ്ക്ക് ജയ്. നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. അഞ്ചാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ വാച വിശ്വവിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ടൃഭിർമമാ വർത്തമാനോ വയസ്യാദേ തഥായേ തത കരഷം. നാരദ ഉവാച വിശ്വവിർവിപ്രവസിതേ വിജ്ഞാനേതേഷ്ടു
ബിർമമ വർത്തമാനോ വയസ്യാദേ തഥാ ഏതദ കാരശം. നാരദ ഉവാച വിശ്വഭിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ടൃഭിർമമ വർത്തമാനോ വയസ്യാദേ തഥാ ഏതദകാരശം. എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ എല്ലാവർക്കും അല്ലെ? കാണാം പ്രഭുജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച നാരദ ഉവാച വിശ്വഭിർവിപ്രവസിതേ വിശ്വഭിർവിപ്രവസിതേ ജ്ഞാനേദേഷ്ടൃഭിർമമ വർത്തമാനോ വയസ്യാദേ തഥാ ഏതദകാരശം. നാരദ ഉവാച വിശ്വഭിർവിപ്രവസിതേ വല്ലാതെ സൗണ്ട് ആവുന്നു. ഓക്കെ. വിശ്വഭിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ടൃഭിർമമ വർത്തമാനോ വയസ്യാദേ തഥാ ഏതദകാരശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നേരത്തെ ചൊല്ലാത്തവർ ഇപ്പൊ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വിശാലാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദേഷ്ടൃഭിർമമ വർത്തമാനോ വയസ്യാദേ തദ ഏതദകാരശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആര്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദിഷ്ട്യഭിർമമ വർത്തമാനോ വയസ്യാദേ തദ ഏതദകാരശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദ്വേഷ്ടൃഭിർമമ വർത്തമാനോ വയസ്യാദേ തദ ഏതദകാരശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഷൽവ സുരേഷ്. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനേദഷ്ടഭിർമമ വർത്തമാനോ വയസ്യാദി തഥാ ഏതദകാരശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു ഭവാനി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭിർവിപ്രവസിതേ വിജ്ഞാനദേഷ്ട്യഭിർമമ വർത്തമാനോ വയസ്യാദേ തഥാ ഏതദകാരശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. നാരദ ഉവാച. ശ്രീ നാരദൻ അരുളി ചെയ്തു. വിശ്വഭിഹി ശ്രേഷ്ഠ സന്യാസിമാരാൽ വിപ്രവസിതേ ഇതര സ്ഥലങ്ങളിൽ പ്രയാണം ആരംഭിച്ചു. വിജ്ഞാന ശാസ്ത്രീയമായ ആത്മീയ ജ്ഞാനം അതേഷ്ടൃഭി എനിക്ക് പകർന്നു നൽകിയവർക്ക് മമ എന്റെ വർത്തമാനസഹ വർത്തമാന വയസ്സി ആദ്യേ
ഈ ജന്മത്തിന് മുമ്പ് തഥാ അതിൻ പ്രകാരം ഏതൽ ഇത്രത്തോളം അകാരഷം നിർവഹിച്ചു. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദയ്ക്ക് ജി. ശ്രീ നാരദൻ അരുളി ചെയ്തു, എനിക്ക് അതീന്ദ്രിയവും ആത്മജ്ഞാനപരമായ ശാസ്ത്രീയ ജ്ഞാനം പകർന്നു നൽകിയ ശ്രേഷ്ഠ സന്യാസിമാരാൽ ഇതര സ്ഥലങ്ങളിലേക്ക് പ്രയാണം ആരംഭിച്ച ശേഷം ഞാൻ ഇപ്രകാരം ജീവിതം കഴിച്ചുകൂട്ടി. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. പൂർവജന്മത്തിൽ ശ്രേഷ്ഠ സന്യാസിമാരുടെ കൃപയാൽ ആത്മീയ ജ്ഞാനത്താൽ ശ്രീ നാരദൻ പൂരിതനായപ്പോൾ 5 വയസ്സ് മാത്രം പ്രായമുള്ള ബാലനായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സ്ഫുടമായ മാറ്റമുണ്ടായി. ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയ ആചാര്യനിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച ശേഷം ദൃശ്യമാകുന്ന പ്രമുഖ ലക്ഷണമാണത്. സാക്ഷാത്കാരത്തിനായി ജീവിതത്തിൽ ഉണ്ടാകുന്ന അതിശീഘ്രമായ പരിവർത്തനം ശുദ്ധഭക്തരുടെ യഥാർത്ഥ സംസർഗത്തിൽ ഉണ്ടാകുന്നു. ശ്രീ നാരദമുനിയുടെ പൂർവജന്മത്തിൽ അത് എപ്രകാരമാണ് സംഭവിച്ചതെന്ന് ഈ അധ്യായത്തിൽ ഉത്തരോത്തരമായി വിശദീകരിച്ചിരിക്കുന്നു. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കും ലങ്കൈതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് ജയ ഗുരുമഹാരാജ് ഹരേ കൃഷ്ണ. വ്യാസദേവനോട് നാരദമുനി തന്റെ പൂർവ്വവൃത്താന്തം പറയുന്നതല്ലേ, പൂർവ്വജന്മത്തിലുള്ള നടന്നിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ വിശദീകരിക്കുകയാണ് അല്ലെ. അപ്പോ ഇവിടെ വ്യാസദേവൻ ചോദിക്കുന്നു, അല്ലയോ മഹാമുനി, കാലം യഥോചിതമായി സർവവും ഉന്മൂലനം ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ബ്രഹ്മദിനത്തിന് മുമ്പ് സംഭവിച്ചവയൊക്കെ കാലത്തിന്റെ സ്വാധീനതയിൽപ്പെടാതെ ഇപ്പോഴും നവമമായി ചൈതന്യത്തോടെ താങ്കളുടെ സ്മൃതിയിൽ ഇരിക്കുന്നത്? അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ ഭഗവത്ഗീതയിലും അർജുനൻ ചോദിക്കുന്നുണ്ട് ഭഗവാനോട് അല്ലെ. ഭഗവാൻ മുന്നേ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു അല്ലെ. ഇതാണ് ആ ഭഗവത്ഗീതയിലെ അതീന്ദ്രിയ ജ്ഞാനം വിവസ്വാൻ എന്ന സൂര്യദേവന് ഉപദേശിച്ചു കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അർജുനൻ ഇതുപോലുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട് അല്ലെ. അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതീയം തമാതോ പ്രോക്തവാനിധി. വിവസ്വാന്റെ ജന്മം വളരെ പണ്ടാണ് അല്ലെ. അപ്പോ ഇപ്പോഴങ്ങ് അതൊക്കെ പറയുന്നു അല്ലെ. അപ്പൊ അർജുനന്റെ ധാരണയില് കൃഷ്ണനും അർജുനനും ഒക്കെ സമപ്രായക്കാരാണ് അല്ലെ, അവർ എഴുതാണ് അല്ലെ. അപ്പൊ എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യത്വ കൃഷ്ണ ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാം ഭൂതം ഭാവി വർത്തമാനം എല്ലാറ്റിനെ കുറിച്ചും അറിയാൻ. അതുപോലെ തന്നെ ഇവിടെ നാരദമുനി അദ്ദേഹം ആ ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. അപ്പോ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് അങ്ങേക്ക് ഈ ബ്രഹ്മദിനത്തിന്റെ മുമ്പ് സംഭവിച്ചത് അല്ലെ. 1000 ചതുരങ്ങൾ കൂടുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത് അല്ലെ. അതുപോലെ തന്നെ 1000 ചതുരങ്ങളിൽ ഒരു രാത്രി അല്ലെ. അപ്പൊ അങ്ങനെ ഒരു ബ്രഹ്മദിനത്തിന് മുമ്പ് നടന്നിട്ടുള്ളതൊക്കെ എങ്ങനെയാണ് അങ്ങേക്ക് ഇപ്പോഴും നവമായിട്ട് പുതുമയോടെ ഓർക്കാനായിട്ട് സാധിക്കുന്നത് അല്ലെ. നമുക്ക് ഇന്നലെ എന്താണ് ഏതെങ്കിലും ഒരു സമയം നമ്മൾ ഇന്നലെ വൈകിട്ട് 5 മണിക്ക് എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്ക് ചിലപ്പോ അതൊന്നും ഓർക്കാൻ സാധിക്കില്ല അല്ലെ. എന്നാൽ ഇത് മുന്നേയുള്ള കാര്യം തന്നെ നാരദമുനിയുടെ പറയുന്നത് അല്ലെ. അപ്പൊ അത്ഭുതമാകുന്നു വ്യാസദേവൻ. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, ഭൗതിക ശരീരത്തിന്റെ നാശത്തിന് ശേഷം ആത്മാവിന് നാശം സംഭവിക്കാതെ ആത്മീയ അവബോധവും നശിപ്പിക്കപ്പെടുന്നില്ല. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു അല്ലെ. നമ്മുടെ സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചില്ല അല്ലെ. പിന്നെ സൂക്ഷ്മ ശരീരം മനസ്സ് ബുദ്ധി നിത്യഹങ്കാരം അല്ലെ. അപ്പോ നമ്മുടെ ബുദ്ധി അവബോധം അതൊക്കെ നമ്മുടെ
ആത്മാവിന്റെ കൂടെ തന്നെയുള്ളതാണ് അല്ലെ. അതൊരിക്കലും നശിപ്പിക്കപ്പെടുന്നില്ല. അതാണ് ആത്മീയമായിട്ടുള്ള വിഷയങ്ങളൊന്നും ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ പറയുന്നു, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവത്ഗീത തന്നെ നമ്മൾ പഠിച്ചല്ലേ, നമ്മൾ എവിടെ വെച്ചാണോ നിർത്തിയിട്ടുള്ളത് അത് നമുക്ക് വീണ്ടും തുടരാവുന്നതാണ്. നമ്മൾ ഭഗവത്ഗീതയും ഭാഗവതവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആത്മീയ വിഷയങ്ങളൊക്കെ കുറച്ച് പഠിച്ച് നമുക്ക് പിന്നീട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അതൊരിക്കലും നഷ്ടമാവില്ല അല്ലെ. നമുക്ക് പിന്നീട് അടുത്ത ജന്മത്തിൽ എവിടെ വെച്ചാണോ നിർത്തിയിട്ടുള്ളത് അവിടെ വെച്ച് തുടങ്ങിയാൽ മതി അല്ലെ. അതാണ് ചെറിയ കുട്ടികളൊക്കെ ഭഗവത്ഗീത ഭാഗവതമൊക്കെ ശ്ലോകങ്ങൾ ചൊല്ലുന്നു, വലിയ വലിയ ആത്മീയമായിട്ടുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെ അവര് പൂർവ്വജന്മത്തിലെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പോ അതുപോലെ ഇവിടെ നാരദമുനി പ്രഭുപാദർ പറയുന്നു, നമ്മുടെ അവബോധം ഒരിക്കലും നശിപ്പിക്കപ്പെടുന്നില്ല അല്ലെ. നമ്മുടെ ഈ ശരീരം നശിക്കും. ശ്രീ നാരദൻ അദ്ദേഹത്തിന്റെ പൂർവ്വകൽപ്പത്തിലുള്ള ഭൗതിക ശരീരത്തിൽ തന്നെ ഈ ആത്മീയ അവബോധത്തെ വികസിപ്പിച്ചെടുത്തു. ഭൗതിക ശരീരത്തിന്റെ അവബോധം എന്നാൽ ഭൗതിക ശരീരം എന്ന മാധ്യമത്തിലൂടെ പ്രകടിപ്പിക്കുന്ന ആത്മീയ അവബോധം എന്ന അർത്ഥം. അപ്പോ ഇങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്നും ഒരിക്കലും നാശം വരുന്നില്ല അല്ലെ. നമുക്ക് കുറെ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ കുറെ ഉദാഹരണങ്ങൾ കാണാനായിട്ട് സാധിക്കും അല്ലെ. നമ്മുടെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ധാരാളം ആൾക്കാർ ചെറിയ ചെറിയ സാഹചര്യങ്ങൾ കൊണ്ട് ശാപങ്ങളൊക്കെ വന്ന് പെട്ടെങ്കിലും പിന്നീട് അതിനടുത്ത ജന്മത്തിലെ ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കുന്ന അല്ലെ. ചിത്രകേതു മഹാരാജാവ് ശിവന്റെ അടുത്ത് അപരാധം ചെയ്യുകയുണ്ടായി അല്ലെ. അങ്ങനെ പാർവതി മാതാവിന്റെ ശാപം കിട്ടുകയുണ്ടായി അല്ലെ. അടുത്ത ജന്മം നേര് അസുരനായി മാറട്ടെ, അങ്ങനെ വൃത്രാസുരനായിട്ട് മാറുകയുണ്ട് അല്ലെ. നമ്മൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട് ഇനി 6ാമത്തെ സ്കന്ധത്തിലൊക്കെ വൃത്രാസുരന്റെ പ്രാർത്ഥനയൊക്കെ. അതിന് വൃത്രാസുരൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്താണ് ആ അസുരനായിട്ട് പ്രാർത്ഥിക്കുന്നത് എന്താണ് പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള ഭക്തിത സേവനങ്ങൾ അല്ലെ. അങ്ങനെയുള്ള ആ നല്ല കാര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ആ അവസരത്തിനും, അതാണ് നമ്മൾ ഭഗവത്ഗീത പറയുന്നത്, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹത്വഭയ. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ധർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തിത സേവനങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കും അല്ലെ. അപ്പൊ അങ്ങനെ ആ വൃത്രാസുരനും ഭഗവാന് നല്ലൊരു പ്രാർത്ഥന അർപ്പിക്കുന്നത് നമ്മൾ വളരെ പഠിച്ചു വെക്കേണ്ട പ്രാർത്ഥനയാണ്. അത്രയും അങ്ങനെയുള്ള ഒരവസ്ഥയിലും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോ എന്താണ് ഈ നശ്വരമായിട്ടുള്ള ലോകം, ഇതൊന്നും ഇന്ദ്രലോകം ബ്രഹ്മലോകം ഇതൊന്നും അല്ല പ്രധാനപ്പെട്ടത്, ഭഗവാന്റെ ഒരു ഭക്തനായിട്ട് സേവനം ചെയ്യുകയാണ് എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള കാര്യം എന്ന് നമുക്കൊക്കെ പഠിപ്പിച്ചു തരുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞു, ഓരോരോ നമ്മുടെ ആചാര്യന്മാരും മറ്റുള്ള അങ്ങനെയുള്ള പരിശുദ്ധ ഭക്തന്മാരൊക്കെ നമുക്കൊരു പാഠമാവാൻ വേണ്ടിയിട്ട് അവര് അങ്ങനെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഓരോ ലീലകൾ നടക്കുന്നത്. അപ്പൊ ഇവിടെ പാർവതി ദേവി ശപിച്ചിട്ടും അത് ഒന്നും തന്നെ പറഞ്ഞില്ല അല്ലെ. ആ മാതാവിനോട് നന്ദി പറഞ്ഞു, അങ്ങയുടെ എന്താണ് എന്റെ തെറ്റ് മനസ്സിലാക്കി ഞാൻ ഈ ശാപം സ്വീകരിക്കുന്നത് അല്ലെ. എന്നാൽ ആ ശാപം പിന്നീട് അനുഗ്രഹമായിട്ട് മാറും. ചിത്രകേതു മഹാരാജാവാണെങ്കിൽ എത്രയോ ജന്മങ്ങൾ കഴിയണ്ടായിരുന്നു ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട്. എന്നാലേ ആ ഒരു ജന്മം കൊണ്ട് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് അടുത്ത ജന്മത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ച ആ വൃത്രാസുരന്റെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനയുണ്ട്. വളരെ നമ്മളൊക്കെ പഠിക്കേണ്ടുന്ന ആ പ്രാർത്ഥനയാണ്. എന്താണ് അത്രയും നമ്മൾ വിചാരിക്കും ഒരു അസുരനായിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് അല്ലെ. അസുരന്റെ പ്രാർത്ഥന നമ്മൾ എന്തിനാ പഠിക്കുന്നത്? അസുരൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അഹം ഹരേ തവ പാദേകമൂല ദാസാനുദാസോ ഭവിദാസ്മി ഭൂയ മനുസ്മരേതാ സുപതേ ഗുണസ്ത പ്രണീതവാക്കർമ്മ കരോതു കായ നനാകപൃഷ്ടം ന ച പാരമേഷ്ട്യം ന സർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധിരപുനർഭവം വാ സമഞ്ജസത്വാ വിരഹേയ കാംക്ഷേ അജാതപശ്ചൈവ മാതരം ഗഗാ സ്തന്യം യഥാ വത്സതരാശദാർത്ത പ്രിയം പ്രിയേവാ വിശുദ്ധം വിഷണ്ണ മനോരവിന്ദാശദൃദൃശ്യതേ ത്വം മമോത്തമശ്ലോകജനേഷു സഖ്യം സംസാരചക്രേ ഭ്രമദസ്സ കർമ്മഭി തന്മായാത്മാത്മജതാരകേഃ ശാസക്തചിത്തസ്യ നനാദ ഭൂയ ആസക്തചിത്തസ്യ നനാദ ഭൂയ ആസക്തചിത്തസ്യ നനാദ ഭൂയ. ആ വൃത്രാസുരൻ അവനോട് പറയുന്നു, അങ്ങയുടെ ആ പദവി മറന്നുകൊണ്ട് ഞാൻ ഇത്രയും കാലം ജീവിച്ചു, അങ്ങയുടെ
പദവി എൻ്റെ പദവി എന്ന് പറയുന്നത് അങ്ങയെ മറന്നുകൊണ്ട് എൻ്റെ പദവി എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരുടെ ദാസന്റെ ദാസനാണ് എന്നുള്ളത് അല്ലെ. നമ്മൾ ഇന്നലെയൊക്കെ പഠിച്ചു. അങ്ങനെയുള്ള നമ്മുടെ ആചാര്യന്മാർ രൂപഗോസ്വാമിയെ കുറിച്ച് പറഞ്ഞാലേ ഭഗവാന്റെ പരിശുദ്ധ ഭക്ത അവരുടെ കാലടികളാണ് നമ്മൾ പിന്തുടരുന്നത് അല്ലെ. അതുപോലെ പറയുന്നു ഇവിടെ ധൃതരാഷ്ട്രൻ പറയുന്നു, ഞാൻ എൻ്റെ ആരാണ് ഞാൻ എന്നുള്ള ആ ബന്ധം മറന്നിട്ട് ഞാൻ ഇത്രയും കാലം ജീവിച്ചു അങ്ങയുടെ ദാസന്റെ ദാസനാണ് എന്നത്, ആ പദവി എനിക്ക് വീണ്ടും തരണം, ഞാനത് മറന്നുപോയി, എനിക്ക് ആ പദവി തരണം എന്ന് പറയുന്നു. എനിക്ക് വേറെ യാതൊന്നും വേണ്ട, എൻ്റെ വാക്കും മനസ്സും ശരീരമൊക്കെ അങ്ങയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് വേണമെന്ന് ആരാ പ്രാർത്ഥിക്കുന്നത്? ഒരു അസുരനാണ് പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് പറയുന്നു, അല്ല നമ്മളെല്ലാം ഓരോരോ അസുരന്മാരെയൊക്കെ പഠിച്ചു അല്ലെ. ഇന്ദ്രലോകവും മറ്റുള്ളതൊക്കെ പിടിച്ചടക്കാൻ വേണ്ടിയിട്ടാണ് അസുരന്മാർ തപസ് ചെയ്യുന്നത് പ്രാർത്ഥിക്കുന്നതൊക്കെ അല്ലെ. എന്നാൽ ഇവിടെ പറയുന്നു, എനിക്ക് യാതൊന്നും വേണ്ട, നനാക പ്രശ്നം നാഗലോകങ്ങൾ എനിക്ക് വേണ്ട, പിന്നെ ഉപരിലോകങ്ങളായിട്ടുള്ള ഇന്ദ്രലോകവോ അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ ലോകവോ അതൊന്നും വേണ്ട, എനിക്ക് ഭൂമിയുടെ അധിപനും ആവണ്ട, എനിക്ക് അഷ്ടസിദ്ധികളും വേണ്ട, അങ്ങയെ മറക്കുന്നതാണെങ്കിൽ എനിക്ക് മോക്ഷം പോലും മുക്തി പോലും എനിക്ക് വേണ്ട എന്ന്. അപ്പൊ അത്രയും എന്താണ് ഓരോരോ എന്നിട്ട് ഉദാഹരണങ്ങൾ പറയുന്നു. ആ ഭഗവാന്റെ ഭക്തി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതിനെ കുറിച്ച് ഞാൻ അത്രയും ആഗ്രഹിക്കുന്നു, അങ്ങയുടെ പാദങ്ങളിൽ സേവനങ്ങൾ ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞു. ജാതപശൈവമാതരം, ഒരു ചെറിയ കുട്ടി കുരുവി, ഒരു കുട്ടി പക്ഷി അതിന്റെ അമ്മ തീറ്റയുമായി വരുന്നതും കാത്തിങ്ങനെ നിൽക്കുന്നത് പോലെ ഒരു പശുക്കിടാവ് അതിന്റെ കയർ എപ്പോഴാണ് അയച്ചു വിടുക അമ്മയുടെ പാൽ കുടിക്കാനായിട്ട് എന്ന് ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നത് പോലെ, ഒരു ഭർത്താവ് എപ്പോഴാണ് പുറത്തു പോയിട്ട് വരിക എന്ന് ഭാര്യ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്, അതുപോലെ എൻ്റെ മനസ്സും അങ്ങയുടെ പാദങ്ങളിൽ സേവനം ചെയ്യാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്, അത്രയും ആഗ്രഹത്തോടെ ഞാൻ നിൽക്കുകയാണെന്ന് പറയുന്നു. അങ്ങയുടെ പരിശുദ്ധ ഭക്തന്മാരുടെ സത്സംഗം എനിക്ക് വേണം, അവരുടെ അസോസിയേഷൻ എനിക്ക് വേണം. ഞാൻ ഈ സംസാര ചക്രത്തിൽ ഇവിടെ ഈ എൻ്റെ കർമ്മഫലങ്ങളുടെ ഭാഗമായിട്ട് ഞാനിവിടെ കഷ്ടപ്പെടുകയാണ്, എനിക്ക് ഇതിൽ നിന്ന് മോചനം വേണം, അങ്ങയുടെ സേവനങ്ങൾ ചെയ്യണം, എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എങ്ങനെയൊക്കെ എൻ്റെ എന്നുള്ള ആ ബോധത്തിൽ ഞാനിവിടെ അങ്ങയെ മറന്നുകൊണ്ട് ജീവിക്കുകയാണ്. എനിക്ക് ഇതൊന്നും ഇനി അങ്ങയെ മറക്കുന്നതാണെങ്കിൽ എനിക്ക് ഇതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വളരെ മനോഹരമായിട്ട് ആ വൃത്രാസുരൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ് സാധിച്ചത്? വൃത്രാസുരനെ കഴിഞ്ഞ ജന്മം ചിത്രകേതു മഹാരാജാവായിരുന്നു അല്ലെ. ഭഗവാന്റെ ആ സേവനങ്ങളൊക്കെ ചെയ്തിരുന്നു. ചിത്രകേതു മഹാരാജ സംഘർഷണ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ട് അദ്ദേഹത്തിന് അടുത്ത ജന്മം അസുരന്റെ ശരീരമാണെങ്കിലും അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചു അല്ലെ. ഭഗവാന് നല്ല പ്രാർത്ഥനകൾ അർപ്പിക്കാൻ സാധിച്ചു. ഈ പ്രാർത്ഥനകളൊക്കെ കേട്ടപ്പോൾ സാക്ഷി ഇന്ദ്രൻ പോലും അത്ഭുതപ്പെട്ടു. ഇന്ദ്രനോട് പറഞ്ഞു, നിനക്ക് കിട്ടുന്നത് നശ്വരമായിട്ടുള്ള ഇന്ദ്രലോക, എനിക്ക് കിട്ടുന്നത് ഭഗവാന്റെ ആ പദാരവിന്ദങ്ങളിലെ ആശ്രയമാണ് അല്ലെ. നമ്മൾ പറഞ്ഞു എത്കത്വാന നിവർത്തന്തെ തദ്ധാമം പരം, ഭഗവാന്റെ ആ ലോകത്തിൽ എത്തിച്ചേർന്ന പിന്നീട് തിരിച്ചു വരണ്ട അല്ലെ. ഇന്ദ്രന്റെ ലോകത്തിൽ പോയാൽ ഇന്ദ്രനെ കുറച്ചു കാലം കഴിഞ്ഞാൽ പുതിയ ഇന്ദ്രൻ വരുമ്പോ ഇന്ദ്രൻ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം അല്ലെ. അപ്പോ അത്രയും ഉയർന്ന സ്ഥാനമാണ് ഈ അസുരനായിട്ടുള്ള വൃത്രാസുരന് കിട്ടുന്നത്. ഇന്ദ്രനോ ആ വൃത്രാസുരനെ വധിച്ചിട്ട് കിട്ടുന്നത് ആ നിഷ്ഫലം എന്താണ്, അത്രയും ചെറിയ ഒരു കാര്യം മാത്രമാണ് ഇന്ദ്രൻ ലഭിക്കുന്നത് എന്ന് ഇന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴാണ് ഇന്ദ്രൻ ഓർക്കുന്നത്, ഇതാരാണ് ഇത്രയും വലിയ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആരാണ് എന്ന് അങ്ങനെ ചിന്തിക്കണ്ടായി. അപ്പോ അതുകൊണ്ട് എന്താണ്, നമ്മൾ ചെയ്യുന്ന ഭക്തിത സേവനം ഒരിക്കലും പാഴായിപ്പോയില്ല അല്ലെ. ഭാഗവതത്തിൽ അതുപോലെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഗജേന്ദ്രൻ അല്ലെ, ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. അദ്ദേഹം ചെറിയ ചെറിയ ഭക്തിത സേവനങ്ങൾ ചെയ്തു അല്ലെ. എന്നാല് ആകസ്മികമായിട്ട് എന്താണ് അദ്ദേഹം പോലും അറിയാത്ത അഗസ്ത്യമുനിയുടെ ശാപമുണ്ടായി അല്ലെ. അങ്ങനെ ഒരു മതയാനയായിട്ട് മാറുകയുണ്ടായി. എങ്കിലും ആ മതയാനയുടെ ജന്മത്തിലും അവസാനം തന്റെ സ്വന്തം ശക്തി കൊണ്ട് അനേകം തവണ പരിശ്രമിച്ചു നോക്കി അല്ലെ. ആയിരക്കണക്കിന് വർഷങ്ങൾ അവിടെ കടിപിടി കൂടി മുതലയുമായിട്ട് മുതലയുടെ പിടിയിൽ നിന്ന് വിടുവിക്കാനായിട്ട്. എന്നാൽ സ്വന്തം ശക്തി കൊണ്ട് സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹത്തിന് പൂർവ്വജന്മത്തെക്കുറിച്ച് ഓർക്കുകയും പൂർവ്വജന്മത്തിൽ അദ്ദേഹം അർപ്പിച്ചിട്ടുള്ള ആ പ്രാർത്ഥനകളൊക്കെ ഓർമ്മിക്കുകയും ചെയ്തു അല്ലെ. എന്താണ്, ഭഗവാനാണ് ഈ ഓർമ്മയൊക്കെ തരുന്നത് അല്ലെ. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു മത്ത സ്മൃതി ജ്ഞാനം അബോഹനം അല്ലെ. ഭഗവാനാണ് നമുക്ക് ഓർമ്മയും മറവിയും ഒക്കെ തരുന്നത്. അപ്പൊ ആ ഭഗവാൻ ആ ഓർമ്മ കൊടുക്കേണ്ടായി കഴിഞ്ഞ ജന്മത്തിൽ ഭഗവാൻ അർപ്പിച്ചുള്ള പ്രാർത്ഥനകൾ അല്ലെ. അങ്ങനെയാണ് മനോഹരമായിട്ടുള്ള ഗജേന്ദ്ര സ്തുതി അല്ലെ. വളരെ മനോഹരം നമ്മൾ ഭാഗവത്തിൽ പഠിക്കും. അതിൻ്റെ അകത്തും നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ അങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങുന്ന പ്രാർത്ഥനകളുണ്ട്. എന്താണ്, ആ ഭഗവാനെ കുറിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ഒരു ആനയുടെ മതയാനയുടെ ശരീരം ലഭിച്ചിട്ടുണ്ട് അല്ലെ. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള ആ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഓർമ്മ വരികയുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെ ധാരാളം ഉദാഹരണം. അജാമിളനായാലും അജാമിളൻ കുട്ടിക്കാലത്ത് അച്ഛന്റെ കൂടെ
കുറച്ചു കാലം ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്തല്ലേ, പിന്നീട് മോശപ്പെട്ട രീതിയിൽ ജീവിച്ചെങ്കിലും അവസാനം ഭഗവാൻ അദ്ദേഹത്തിന് ആ ഒരു കുട്ടിക്കെങ്കിലും ഭഗവാന്റെ പേര് നൽകാനും അല്ലെ, അങ്ങനെ ഭഗവാനെ ഓർക്കാനും ഭഗവാന്റെ നാമം വിളിക്കാനും അങ്ങനെ ആ തൽക്കാലം ആ യമകിങ്കരന്മാരെ രക്ഷിക്കാനും ഒക്കെ സാധിച്ചു അല്ലെ. അപ്പോൾ ഇതൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തി സേവനങ്ങൾ പോലും ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല അല്ലെ. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയ. അതുകൊണ്ട് നമ്മള് ഒരിക്കലും നഷ്ടമായി പോയെന്ന് വിചാരിക്കാൻ പാടില്ല. നമ്മൾ എന്ത് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തും. ആറാമത്തെ ശ്ലോകത്തിലും നാരദമുനി പറയുന്നു, എനിക്ക് അതീന്ദ്രിയവും ആത്മജ്ഞാനവുപരമായ ശാസ്ത്രീയ ജ്ഞാനം പകർന്നു നൽകിയ ശ്രേഷ്ഠ സന്യാസിമാർ ഇതര സ്ഥലങ്ങളിലേക്ക് പ്രയാണം ആരംഭിച്ച ശേഷം ഞാൻ ഇപ്രകാരം ജീവിതം കഴിച്ചുകൂടി. ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ചിട്ട് നാരദമുനി വിശദീകരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞു ആ ഭക്തി വേദാന്തികള് ഭഗവാനെ കുറിച്ചുള്ള ധാരാളം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടായി അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കാനോ മറ്റുള്ള ഭക്തിത സേവന പ്രവർത്തനങ്ങൾ ചെയ്യാനൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, പൂർവ്വജന്മത്തിൽ ശ്രേഷ്ഠ സന്യാസിമാരുടെ കൃപയാൽ ആത്മീയജ്ഞാനത്താൽ ശ്രീ നാരദൻ പൂരിതനായപ്പോൾ 5 വയസ്സ് മാത്രം പ്രായമുള്ള ബാലനായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സ്ഫുടമായ മാറ്റമുണ്ടായി അല്ലെ. ആ ചെറിയ കുട്ടിയാണ് ദാസിപുത്രനായിരിക്കുന്ന ആ ചെറിയ കുട്ടി അല്ലെ. ആ കുട്ടിക്ക് ആ ഭക്തി വേദാന്തികളുടെ കഴിച്ചതിന്റെ ബാക്കി ഭാഗം കിട്ടി അല്ലെ, ഭക്തഭുക്താവശേഷം അല്ലെ. അത് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ പാപങ്ങളെയും എല്ലാ അനർത്ഥങ്ങളെയൊക്കെ ഇല്ലാതാക്കി കൃഷ്ണഭക്തി തരുന്നു അല്ലെ. നമ്മൾ നേരത്തെ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പിന്നെന്താണ് അവരുടെ ഉപദേശങ്ങളൊക്കെ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, ഭഗവാന്റെ സത്കഥകളൊക്കെ അവരിൽ നിന്നും കേൾക്കുകയുണ്ടായി അല്ലെ. ഇതൊക്കെ മാറ്റമുണ്ടായി. പിന്നെ പറയുന്നു, ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയ ആചാര്യനിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച ശേഷം ദൃശ്യമാകുന്ന പ്രമുഖ ലക്ഷണമാണത്. അപ്പോ നമ്മള് ആത്മീയ ഗുരുവിൽ നിന്നും നമ്മൾ ദീക്ഷയൊക്കെ എടുത്തു കഴിഞ്ഞാല് ആ ഗുരുവിന്റെ കാരുണ്യം നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നു. നമുക്ക് യോഗ്യത ഉണ്ടായിട്ടല്ല നമ്മൾ എന്തെങ്കിലും സംസാരിക്കുന്നു. പിന്നെ ഞാനിവിടുന്ന് ഇരുന്നിട്ട് സംസാരിക്കുന്നത് എനിക്ക് യാതൊരു യോഗ്യതയുമില്ല. എന്നാൽ ആ ഗുരു അല്ലെ ശ്രീല പ്രഭുപാദരുടെ ഒക്കെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ കഴിവ് കൊണ്ടല്ല, അത് ഗുരുവിന്റെ ഒക്കെ കഴിവ് കൊണ്ട് അല്ലെ. ആ ഗുരുവാണ് നമുക്ക് എങ്ങനെയുള്ള പ്രീച്ച് ചെയ്യാനും നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാനുള്ള കഴിവ് തരുന്നത്, അല്ലാതെ നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ടല്ല. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു, അങ്ങനെ നമ്മൾ ദീക്ഷയൊക്കെ സ്വീകരിച്ച ശേഷം ദൃശ്യമാകുന്ന പ്രമുഖ ലക്ഷണമാണത്. അപ്പൊ ഇവിടെ ആ ബാലനെ ഭക്തി വേദാന്തികൾ ദീക്ഷയൊക്കെ കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തില് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അങ്ങനെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനും സാധിച്ചു. ഇനി നമ്മൾ വരുന്ന ശ്ലോകങ്ങളൊക്കെ പഠിക്കും, ഭഗവാനെ ധ്യാനിക്കും, അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷനാവുന്നതും ഒക്കെ നമ്മൾ ഇനി വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പിന്നീട് പഠിക്കുന്നുണ്ട്. ആത്മീയ സാക്ഷാത്കാരത്തിനായി ജീവിതത്തിൽ ഉണ്ടാകുന്ന അതിശീഘ്രമായ പരിവർത്തനം ശുദ്ധ ഭക്തരുടെ യഥാർത്ഥ സംസർഗത്താൽ ഉണ്ടാകുന്നു. അപ്പൊ നമ്മള് എപ്പോഴും സത്സംഗങ്ങൾ വേണം അല്ലെ. പരിശുദ്ധ ഭക്തന്മാരുമായിട്ട് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക അല്ലെ, അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്കും ഭക്തിയിൽ കൂടുതൽ ഉയരാനായിട്ട് സാധിക്കും എന്ന് പറയുന്ന പ്രഭുപാദരുടെ ശ്രീ നാരദമുനിയുടെ പൂർവ്വജന്മത്തിൽ അത് എപ്രകാരമാണ് സംഭവിച്ചതെന്ന് ഈ അധ്യായത്തിൽ തന്നെ ഉത്തരോത്തരമായി വിശദീകരിച്ചിരിക്കുന്നു. നമ്മള് കൂടുതലായിട്ട് നാരദമുനി കൂടുതലായിട്ട് തന്റെ ആ ദാസിപുത്രനായിരിക്കുമ്പോൾ കിട്ടിയിട്ടുള്ള ഉപദേശങ്ങൾ അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പിന്നീട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമുക്ക് ഈ അധ്യായത്തിൽ തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ പ്രഭുപാദർ പറയുന്നു അല്ലെ, നമുക്കൊക്കെ ഒരു ഗുരുവിനെ ആവശ്യമാണ്. എന്നാലും നമുക്ക് ഭക്തിയിൽ കൂടുതൽ പുരോഗമിക്കാനും ഭഗവാന്റെ അടുത്തേക്ക് എത്താനും ഒക്കെ സാധിക്കും അല്ലെ. ഒരു ഗുരു നമുക്ക് ആവശ്യമാണ്. നമ്മൾ വിചാരിക്കും നമുക്ക് എന്തിനാണ് ഒരു ഗുരു, നമുക്ക് നേരിട്ട് ഭഗവാനെ സമീപിച്ചൂടെ അല്ലെ. നമുക്ക് ഭഗവാനെ സമീപിക്കാം, പക്ഷെങ്കിൽ നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല അല്ലെ. നമ്മളൊക്കെ ഈ ഭൗതിക ശരീരം സ്വീകരിച്ചിട്ടുള്ളതാണ്, ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നതാണ് അല്ലെ. അപ്പൊ നമുക്ക് എത്ര തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ശ്രമിച്ചാലും അത് ഒരു ലിമിറ്റ് ഉണ്ട് അല്ലെ. എന്നാല് നമുക്കൊരു ഗുരു ഉണ്ടാവുമ്പോൾ അത് വേഗത്തിലാവും അല്ലെ. നമ്മളൊരു നദിയോ ഒരു സമുദ്രമോ എന്തെങ്കിലും നീന്തി കടത്താൻ നോക്കിയാല് കുറേ പരിശ്രമിക്കണം അല്ലെ. എന്നാലും തന്നെ നമ്മൾ അങ്ങ് അക്കരെ എത്തുമെന്ന് സംശയമാണ്. എന്നാലൊരു ബോട്ട് ഉണ്ടെങ്കിൽ അല്ലെ, ഒരു തോണി ഉണ്ടെങ്കിൽ നമുക്ക്
നിഷ്പ്രയാസം അക്കരെ എത്തിച്ചേരാൻ പറ്റും അല്ലെ. അപ്പൊ നമുക്കും ഈ ഇവിടെയുള്ള ഈ സംസാര സാഗരം ഭവസാഗരം കടക്കാനുള്ള ബോട്ടാണ്, അതിന്റെ കപ്പിത്താനാണ് ഗുരു എന്ന് പറയുന്നത് അല്ലെ. അദ്ദേഹത്തിന് നമ്മളെ ആ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം അല്ലെ. ആ ഗുരുവിൽ കൂടി നമുക്ക് കൂടുതൽ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാനും മനസ്സിലാക്കാനും ഭക്തി സേവനങ്ങൾ ചെയ്യാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടും സാധിക്കും. ചില പ്രഭുപാദിക്ക് ജയ, ഗുരു മഹാരാജ്ക്ക് ജയ, ഹരി. ഇപ്പൊ 8 മണിക്ക് വേറൊരു ക്ലാസ് ഉണ്ട്, ഇംഗ്ലീഷ് ഭാഗവതം ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ച കൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ, ശില പ്രഭുപാദിക്ക് ജയ, ഗുരു മഹാരാജ്ക്ക് ജയ, ഹരി. ഗന്ധരായ ശ്രീമദ് ഭാഗവതം കി ജയ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ഇന്നടുത്ത ഭാഗങ്ങൾ